go ahead, go around this way. Mm-hmm. Okay. Yes, okay. ദീർഘവർഷത്തെ മിനിസ്റ്ററുടെ ബന്ധത്തിൽ ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ടും
ലോക്കൽ പാസ്റ്ററായിട്ട് നമുക്ക് സേവനം അനുഷ്ഠിച്ചപ്പോൾ പലപ്പോഴും അനേകരെ താന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കി കാണും, അതിന് നേതൃത്വം നൽകി കാണും. ഏറ്റവും കൂടുതൽ പ്രത്യാശ നിറഞ്ഞ ഒരവസ്ഥയാ അവസരമാ ഇത്. When you come to this place is filled with hopes. Amen. And today we come because of that blessed hope. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവമക്കളെ, ദൈവം ഈ കാലാവസ്ഥ നമുക്ക് എത്രത്തോളം അനുകൂലമായി തന്നതിനാൽ നമ്മുടെ കരങ്ങളിൽ നമുക്ക് ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ദൈവിക നന്മയ്ക്കായി നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശമ്പൽ കോശി പാസ്റ്റർ പ്രാർത്ഥിക്കും. Father, we thank you, Lord, we praise you. Lord, we have so many reasons to be praised. Even though we are grieving, Lord, yes, we come on our show. We have a great hope. We go to see our dear sister. Yes, Lord. Hallelujah. Among us, Lord, one day we go to see her with the glorified glory. Lord, you said, I am the resurrection and life. Amen. Those who believe in me will never die. Hallelujah. Lord, we never die. We will flee. Hallelujah. One day, hallelujah, we go to hear the trumpet and the word of God say, God will descend from the heaven with the shout, trumpet of God and voice of the archangel. Those who are dead in Christ will rise and have a caught up in the air to meet the Lord. So shall we be with the Lord forever. So comfort with each other with this word. Lord, thank you for the assurance you've given us. Hallelujah, hallelujah, Lord. We give you all the glory, all the honor. Thank you for making the weather suitable for this occasion. Lord, we pray for the grieving family, dear servant, our children, grandchildren. Lord, hallelujah, as a mother comfort you, I will comfort. Even though their mother departed, Lord, you are more than a mother in our life, in their life. Lord, comfort them. Let the heavenly peace pass all the understanding, rule their heart in the coming days, Lord. Hallelujah. Now we all may depart, but they will be, hallelujah, reality will set in the coming days in their life, Lord. You be their comforter. Let them find the hope in the word of God. Hallelujah. Thank you for guiding us this far. Thank you for bringing us this far. Thank you for being with us all the service. Last night, last week, this morning, thank you for everyone you brought from near and far, Lord. Bless us to the Lord. Through this also, name of the Lord be magnified and glorified. Hallelujah. God is our refuge and strength and presence and presence time of trouble. Hallelujah. We trust on your promises. Hallelujah. Thank you for the servant. Thank you for Pastor Sajid, enabling him to lead this far, Lord. Rest of the service, be with us. Name of the glory be glorified. We give you all the glory and honor. In Jesus' name. കർത്താവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ നിങ്ങൾ എല്ലാവരെയും സ്വാഗതം അറിയിക്കുന്നു. പ്രിയ സാറാന്റിയെ കുറിച്ച് സംബന്ധിച്ച് പറയുമ്പോൾ, ഒരു മകളായിട്ട്, ഒരു ഭാര്യയായിട്ട്, ഒരു അമ്മയായിട്ട്, ഒരു വല്യമ്മച്ചിയായിട്ട്, ഒരു കർത്താവിന്റെ ദാസന്റെ ഭാര്യയായിട്ട്, സഭയിലെ ഫസ്റ്റ് ലേഡിയായിട്ടൊക്കെ സേവനം അനുഷ്ഠിപ്പാൻ വിവിധ റോളുകൾ ദാസിക്ക് ദൈവം കഴിഞ്ഞ 63 വർഷക്കാലം കൊടുത്തു. ഇന്ന് തൻ്റെ ഭൗതിക ശരീരത്തോട് നമുക്ക് ചെയ്യുവാനുള്ള ഏറ്റവും അവസാനത്തെ ഒരു ശുശ്രൂഷയിലേക്കാണ് നാം വന്നിരിക്കുന്നത്. വി ഹാവ് കം ടു ദ ഫൈനൽ ആൻഡ് ദ ലാസ്റ്റ് സർവീസ് ദറ്റ് വി കൻ ഡു ഫോർ ദ റിമൈൻസ് ഓഫ് ഡിയർ ആൻറ്റി. ആൻഡ് ഐ നോ ബൈ എനി മീൻസ് ദിസ് ഈസ് നോട്ട് എൻ ഈസി പ്ലേസ് ടു ബി. ദിസ് ഈസ് റിയലി ഹാർഡ് ആൻഡ് ഡിഫിക്കൾട്ട് ഫോർ ഈച്ച് വൺ ഓഫ് അസ് ആൻഡ് എസ്പെഷ്യലി for dear pastor and the children. But nonetheless, we come here, we stand here because of the love that God has given into our hearts. We stand here because of two important reasons. Number one, a curse that came upon all of us, as we are reminded in Genesis chapter 3 verse 19. By the sweat of your face you shall eat your bread till you return to the ground, for out of it you were taken, for you are dust, and to dust you shall return. ദൈവത്തിന്റെ
സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്തു. അന്ന് ദൈവം മനുഷ്യനോട് പറഞ്ഞു, നീ അധ്വാനിച്ച് നീ ജീവിക്കും, മാത്രമല്ല നീ പുടിയിൽ നിന്ന് എടുത്തിരിക്കുകയാകിയാൽ നീ പുടിയിലേക്ക് തിരികെ പോകും, മടങ്ങി ചേരും. അന്ന് ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം നാം ഓരോരുത്തരും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. We die and decay because of sin that came upon all of us, because we all were representative in the sin of Adam. ഇന്ന് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ ലേഖനം 15 അധ്യായത്തിൽ ഓർപ്പിക്കുമ്പോൾ അവിടെ പൗലോസ് മറ്റൊരു പ്രത്യാശയെ കുറിച്ച് ഓർപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ മനുഷ്യൻ ജഡികനായിരുന്നുവെങ്കിൽ, ആദ്യത്തെ മനുഷ്യൻ ഹല്ലേലൂയ മരിപ്പാൻ ഹല്ലേലൂയ യോഗ്യനായിരുന്നുവെങ്കിൽ, രണ്ടാമത്തെ മനുഷ്യനായി പിറന്ന ആദാം അവൻ സ്വർഗീയനായിരുന്നു. He was heavenly. Hallelujah. നാം ആദ്യത്തെ മനുഷ്യന്റെ പ്രതിമ ധരിച്ചെങ്കിൽ രണ്ടാമത്തെ മനുഷ്യന്റെ പ്രതിമയെ നാം ധരിക്കുകയില്ലയോ? നിശ്ചയമായിട്ടും നാം ധരിക്കും. അവിടെയാ യേശു പറഞ്ഞ മറ്റൊരു വാക്തത്വം അർത്ഥവത്താകുന്നത്. യോഹന്നാന്റെ സുവിശേഷം 11 അധ്യായത്തിൽ താൻ മാർത്തയോടും മറിയയോടും സംസാരിക്കുന്ന ആ സംവാദമൊക്കെ നമുക്കറിയാം. ദുഃഖത്തിന് വേളയിലായിരിക്കുന്ന ആ കുടുംബത്തോട് കർത്താവ് സംസാരിക്കുമ്പോൾ കർത്താവ് ഒരു പ്രത്യാശയെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞു, ഐ ആം ദ റിസറക്ഷൻ ആൻഡ് ദ ലൈഫ്. ഹു ഓർ ബിലീവ്സ് ഇൻ മീ Though he or she die, yet he or she will live. And everyone who lives and believes in me shall never die. Do you believe this? Ennil vishwasicham marikkunnavan oru jeevikkunnavan oru naalum marikkilla. Nee vishwa ee vastude vishwasikkunnu ennu karthavu Marthayodu chodikkunnu. Adinu munpil karthavu parayunna preface undu, njan thanne punaruthanavum jeevanum aagunnu. ആ പ്രത്യാശത്ര നമ്മെ ഇന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ആദാം മുഖാന്തരം നമുക്ക് പാപം ലഭിച്ചെങ്കിൽ, അത് നിമിത്തം നാം മരിക്കുന്നുവെങ്കിൽ, രണ്ടാമത്തെ ആദാമായി ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ പാപത്തെയും ഹല്ലേലൂയ പാതാളത്തെയും ജയിച്ച് ഇന്ന് പിതാവിന്റെ വലത്തുഭാഗത്ത് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യേ മടങ്ങി വരാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിനാൽ എനിക്ക് നിങ്ങൾക്കുള്ള ഒരു പ്രത്യാശയുണ്ട്. അത് പുനരുത്ഥാനന്റെ പ്രത്യാശത്രേ. പൗലോസ് ഓർപ്പിക്കുന്നു, ക്രിസ്തു ആദ്യ ഫലം എന്ന നിലയിൽ ഉയർത്തെഴുന്നേറ്റെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്ന് നാമും ഉയർത്തെഴുന്നേൽക്കും. സുവിശേഷം 14 അധ്യായത്തിൽ ദുഃഖിക്കുന്ന തന്റെ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞപ്പോൾ ചില വാക്കുകൾ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുന്ന പോലെ തന്നെ എന്നിലും വിശ്വസിപ്പി, എന്നിലും വിശ്വസിപ്പി. എന്റെ പിതാവിന് ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. In my father's house there are many rooms. If it were not so, I will tell you. But I go to prepare a place for you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കുവാൻ വേണ്ടി പോകുന്നു. ശിഷ്യന്മാർ ഒരുപക്ഷെ ചിന്തിച്ച് കാണും, ഞങ്ങൾ 12 ഉണ്ട്, ഇനി മാത്രമല്ല ഇത് കഴിഞ്ഞ് എത്രയും പേര് വരും, വരാൻ സാധ്യതയുണ്ട്. കഥ പറയുക, നിങ്ങൾക്ക് മാത്രമല്ല ഇനി എന്നിൽ വിശ്വസിച്ച് വരുന്ന ഏവർക്കും എന്നുണ്ട് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം പ്രിയ മേരി ആന്റിക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നു. ആ ദൈവിക പ്ലാനിൽ നിങ്ങളും ഞാനും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് ഉച്ചയായ സമയത്ത് നാം മറന്നു പോകല്. ആ പ്ലാനിൽ പ്രിയ ആന്റിയും ഉണ്ടായിരുന്നു. അത് ഓർക്കുമ്പോൾ ഇന്ന് നമുക്ക് സ്തോത്രത്തോട് നമ്മുടെ കരങ്ങൾ ഉയർത്തി നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ. മേരി ആന്റിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ ഇപ്രകാരം അനുഭവം പറഞ്ഞു, താന് ചർച്ചിൽ പോകുമ്പോൾ തൻ്റെ അരികിൽ ഇരിപ്പാൻ വേണ്ടി ആ പ്രിയ ആൻറ്റിക്ക് വേണ്ടി ഒരു സീറ്റ് പിടിക്കും. എന്നിട്ട് താൻ പറയും, ഇവിടെ ഇരിക്കണം, ഞാൻ ഈ സീറ്റ് പിടിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് പിന്നെ പറയും, അടുത്ത ആഴ്ചയോട് നേരത്തെ വരണേ, എല്ലാ ആഴ്ചയും എനിക്ക് ഒരുപക്ഷെ സീറ്റ് പിടിക്കാൻ പറ്റുകയില്ല. ഞാൻ ഭാഗം ഓർത്തപ്പോൾ കർത്ത പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർത്തു. കർത്ത പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി മുൻപേ പോകുന്നത് നിങ്ങൾക്കൊരു സ്ഥലം ഒരുക്കുവാൻ വേണ്ടി. ഞാൻ സ്ഥലം ഒരുക്കിയാൽ അവർ ഇപ്രകാരം പറഞ്ഞു, ഞാൻ മടങ്ങി വരും. പ്രൈസ് ദ ലോർഡ്. ഇങ്ങനെ കേൾക്കുന്ന ദൈവത്തിന് മക്കളെ, ഒരുപക്ഷെ കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള ഹാലലി മെസ്സേജസ് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഞാനും നിങ്ങളും ആയിരിക്കുമ്പോൾ ഇന്ന് ഹാലലിയ നാം ഇവിടെ നിൽക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അവൻ തന്നെ പറഞ്ഞു, ഞാൻ മടങ്ങി വരും. അവൻ മടങ്ങി വരും. ഹാലലിയ. കർത്താവ് തൻ ഗംഭീരനാഥത്തോടും പ്രധാനതും നിശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തും കൂടെ ഇറങ്ങി വരുന്ന നാഴിക ആസനമായിരിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ധരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം നമ്മുടെ ഇടപെടുമാറാകട്ടെ. ഒന്ന് രണ്ട് റീഡിങ്സ് നമ്മള് ചർച്ചിൽ വെച്ച് വായിച്ചു, ഒന്ന് രണ്ട് റീഡിങ്സും കൂടെ ഇവിടെ വെച്ച് വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യ ലേഖനത്തിന്റെ 15 അധ്യായത്തിന്റെ ഹല്ലേലൂയ 35 to 41 വാക്യങ്ങൾ വായിക്കുന്നു.
പക്ഷേ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നു എന്നും ഏതുവിധം ശരീരത്തോടെ വരുന്നു എന്നും ചോദിക്കും. മൂടാ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിന്റെയോ മറ്റു വല്ലതിന്റെയോ വെറും മണിയത്രേ വിതയ്ക്കുന്നത്. ദൈവമോ തന്റെ ഇഷ്ടം പോലെ അതിനൊരു ശരീരവും ഓരോ വിത്തിന് അതതിന്റെ ശരീരവും കൊടുക്കുന്നു. സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസവും വേറെ. സ്വർഗീയ ശരീരങ്ങളും ഭൗമശരീരങ്ങളും ഉണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമശരീരങ്ങളുടെ തേജസ് വേറെ. സൂര്യന്റെ തേജസ് വേറെ, ചന്ദ്രന്റെ തേജസ് വേറെ. നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ. മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെ. ദ്രവത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീക ശരീരവുമുണ്ട്. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീകമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്. ആത്മീകം പിന്നേത്തതിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഒരു മാസം പോലും ആയില്ലാത്താണ് ക്യാൻസറിനാൽ ബാധിക്കപ്പെട്ട് അല്പം കഷ്ടതയിൽ കൂടെയും അല്പം പ്രയാസത്തിലൂടെയൊക്കെ കടന്നുപോയി. കർത്താദാസൻ പറഞ്ഞ പോലെ തീരെ പ്രയാസമായത് ഏകദേശം രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരത്തെ വെളിച്ചത്തിൽ നാം അത് ചിന്തിക്കുമ്പോൾ ഇന്ന് നാം ഇവിടെ വിതയ്ക്കുന്നത് പെരിഷബിളാകുന്നു, നാം ഉയർത്തപ്പെടുന്നതോ ഇംപെരിഷബിളാകുന്നു. വിതയ്ക്കപ്പെടുന്നതോ ഡിസോണൽ ആകുന്നു, എന്നാൽ ഉയർത്തപ്പെടുന്നതോ ഗ്ലോറിയിൽ, പ്രത്യാശയിൽ, മഹത്വത്തിലാകുന്നു. വിതയ്ക്കപ്പെടുന്നതോ ഹല്ലേലൂയ വീക്ക്നെസ്സിലാകുന്നു, വേദനയിലാകുന്നു, ഭാരത്തിലാകുന്നു, എന്നാൽ ഉയർത്തപ്പെടുന്നതോ ശക്തിയിലാകുന്നു. ആ പ്രത്യാശയ എന്നെ നിങ്ങളെയും ഇന്ന് പകൽക്കാലം ഇവിടെ നിർത്തിയിരിക്കുന്നത് ക്രിസ്തു തരുന്ന ആ പ്രത്യാശയ്ക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഈ പുനരുത്ഥാനം ക്രിസ്തുവിനുണ്ടായോണ്ട്, ക്രിസ്തു ആദ്യ ഫലമായോണ്ട് നാമും അവന് പിന്നാലെ അവനിൽ വിശ്വസിക്കുന്ന നമുക്കും ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയാൽ കർത്താവ് നമ്മെ നിറയ്ക്കട്ടെ. പൗലോസ് അതുകൊണ്ട് പറയുക, ഈ പ്രത്യാശ നമുക്കുണ്ടായോണ്ട് അതിന് ഇംപ്ലിക്കേഷൻ എന്താകുന്നു? 50 to 58 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യ ലേഖനം 15:5 അതിന് 50 to 58 വാക്യങ്ങൾ. I tell you this, brothers, flesh and blood cannot inherit the kingdom of God, nor does the perishable inherit the imperishable. Behold, I tell you a mystery. We shall not all asleep, but we shall all be changed in a moment, in the twinkling of an eye, at the last trumpet. For the trumpet will sound, and the dead will rise imperishable, and we shall be changed. For this perishable body must put on the imperishable, and this mortal body must put on the immortality. When the perishable put on the imperishable, and the mortal put on the immortality, then shall come to pass the saying that is written, death is swallowed up in victory. O death, where is your victory? O death, where is your sting? The sting of death is sin, and the power of sin is the law. But thanks be to God, who gives us the victory through our Lord Jesus Christ. Therefore, my beloved brothers, be steadfast, immovable, always abounding in the work of the Lord, knowing that in the Lord your labor is not in vain. ആഗിയ സഹോദരങ്ങളെ, കർത്താവിൽ നിങ്ങളുടെ പ്രയത്നം വ്യർത്ഥമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോശി പാസ്റ്ററും കുഞ്ഞുങ്ങളും പ്രിയപ്പെട്ടവരൊക്കെ ഞങ്ങൾ പറയട്ടെ, ഇന്ന് ഈ പ്രിയ മാതാവ് പ്രിയ ദാസി കാണിച്ച ആ മാതൃക, നല്ല മാതൃകകൾ
പിന്തുടർന്നുകൊണ്ട് നമുക്ക് പിന്നെയും കർത്താവിന്റെ നാമത്തിനു വേണ്ടി നിലകൊള്ളുവാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ഈ സമയം നമ്മൾ പാട്ടിന്റെ ചരണങ്ങൾ പാടുന്നതായിരിക്കും. ആ പാട്ടിന്റെ ചരണങ്ങൾ പാടുന്ന സമയത്ത് ഫൈനൽ നിങ്ങൾക്ക് അവസാനമായി ചുമ്മനം കൊടുത്ത് മുഖം മറയ്ക്കുന്ന ആ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നു. Yeah.
ഉള്ളടെ പ്രത്യാശയുടെ വചനങ്ങൾ കൂടെ വായിച്ച് വിൽ ഫിനിഷ് ദിസ് മിനിസ്ട്രി ഹിയർ. റെവലേഷൻ 21 വാസ് 1-7 ഒന്ന് വായിക്കാം. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞു പോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിലും ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നു ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നും മഹാസനത്തിൽ പറയുന്നത് ഞാൻ കേട്ടു, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവനവരോട് കൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും, അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും, ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്നല്ല ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്ന് അവൻ കൽപ്പിച്ചു. പിന്നെയും അവൻ എന്നോട് അരുളി ചെയ്തത് സംഭവിച്ചു തീർന്നു, ഞാൻ അൽഫയും ഒമേഗയും ആദിയും അന്തവുമാകുന്നു, ദാഹിക്കുന്നവന് ഞാൻ ജീവ നിരൂറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും, ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. For if we believe that Jesus died and rose again, even so God will bring with him those who sleep in Jesus. For this we say to you by the word of the Lord, that we who are alive and remain until the coming of the Lord will by no means precede those who are asleep. For the Lord himself will descend from the heaven with a shout, with the voice of an archangel, and with the trumpet of God, and the dead in Christ will rise first. Amen. Then we who are alive and remain shall be caught up together with them in the clouds to meet the Lord in the air. And thus we shall always be with the Lord. Therefore comfort one another with these words. The angel of the Lord said to Daniel, Daniel, നീ പോയിക്കൊണ്ട് വിശ്രമിച്ചുകൊള്ളുക, കാലത്തിന്റെ അവസാനത്തെങ്കിൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ നീ എഴുന്നേറ്റ് വരും. With that great faith and with that great hope, we are saying to Sarah and he, go and rest. At the end of the age, you shall rise up to receive your inheritance. With that faith in the Lord, we commit a body which is taken out of dust. We commit a body unto dust. Hallelujah. Praise the Lord. Praise to Jesus. Praise the Lord. So sing a song. പ്രധാന ദൈവ ദുരശാദത്തോടു രാമനീരാധാരത്തോടു പ്രധാന ദൈവ ദുരശാദത്തോടു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവാമിടുമ്പോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവാ സന്തോഷം പ്രാവീ ഭൂ ശുദ്ധ രൂപാന്തരം പ്രാവിക്കുമാനരത്
ഞങ്ങളുടെ ഹൃദയം വേദനിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ സാഹിത്യവും തന്നെ ഞങ്ങളെ പരിപാലിക്കും. മാത്രമല്ല സകല ബുദ്ധിയെ നിറഞ്ഞു കവിയും ദൈവ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറക്കി പരിപാലിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമായിരിക്കാൻ ഞങ്ങൾ സ്തുതിക്കുന്നു. അറുപത്തിമൂന്ന് വർഷത്തോളം ഭൂമിയിൽ ജീവിച്ച് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ദൈവത്തിന്റെ സമയമായപ്പോൾ വിധതയിൽ പ്രവേശിച്ച ഞങ്ങളുടെ ദാസിയുടെ ഭൗതിക ശരീരത്തെ അവിടുത്തെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മണ്ണിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പ്രത്യേക സന്ദർഭത്തിൽ ദൈവിക സാന്നിധ്യം കൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തിരുമലി ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. താമസമിനാ അങ്ങയുടെ കാഹള ശബ്ദം വാനിൽ മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഈ കലറയിൽ നിന്ന് അങ്ങയുടെ ദാസി ഉയർത്തെഴുന്നേൽക്കുന്ന സമയമുണ്ട്. മാത്രമല്ല ഈ സമയത്തേരിയിൽ നിന്ന് അനേക വിശുദ്ധന്മാർ ഓർക്കുന്ന ദിവസമുണ്ടല്ലോ. ആ പ്രത്യാശയോടുകൂടെ എല്ലാവരും ആയിരിക്കുവാൻ തിരുമലയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം കൊണ്ട് കർത്താവ് എല്ലാവരെ നിറയ്ക്കണമേ. ക്രിസ്തുത്തോളം കർത്താവിനെ പരിപാലിച്ചതിനാൽ സ്തോത്രം. ശുശ്രൂഷകളെ അമാനിച്ചതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷ ചെയ്യുവാൻ അങ്ങനെ ദാസന്മാരെ കർത്താവ് പ്രത്യേകം ഒരുക്കിയതിനാൽ സ്തോത്രം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവസ്ഥലം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സകല ബുദ്ധിയെയും നിറഞ്ഞു കവി ദൈവ സമാധാനം കൊണ്ട് ദൈവം എല്ലാവരെയും കാക്കണമേ. മഹത്വം മുഴുവൻ അങ്ങേക്ക് തരുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. പിതാവേ പ്രാർത്ഥനയെ കേൾക്കുമാറാകണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനാമ യേശു ക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സാന്നിധ്യവും നാമെല്ലാവരോടും ഭൂമിയിൽ കർത്താനവരോടി കാത്തിരിക്കുന്ന സകല ദൈവമക്കളോടും, പ്രത്യേകിച്ച് പാസ്റ്റർ കോശി തോമസിനോടും മക്കളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും യേശു ക്രിസ്തുവിന്റെ വേഗത്തിലെ വരവോളം ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമായിരിക്കും. ദൈവമെല്ലാവരെയും പ്രത്യാശാൽ നിറയ്ക്കട്ടെ. ആമേൻ. ബിഫോർ വി സിംഗ് വൺ മോർ സോങ് ആസ് ദേ പുട്ട് ദി ഫ്ലവേഴ്സ്, ഐ ജസ്റ്റ് വാണ്ട് ടു റിമൈൻഡ് യു, പ്ലീസ് കം ബാക്ക് ടു ദി ചർച്ച്, ഇൻസ്പിറേഷൻ ചർച്ച്. യു കാൻ മീറ്റ് ദി ഫാമിലി, ദേർ ഈസ് ഫെലോഷിപ്പ് മീൽ പ്രിപ്പയർഡ് ഫോർ എവരി വൺ ഓഫ് യു. കം ആൻഡ് അറ്റൻഡ് ദാറ്റ്. ഓൺലി സേ താങ്ക് യു ടു സ്കോട്ട് ആൻഡ് ദി ന്യൂ ഹോപ്പ് ഫ്യൂണറൽ ഹോം ഫോർ ടേക്കിംഗ് കെയർ ഓഫ് ദിസ്. ഗോഡ് ബ്ലസ് ഈച്ച് വൺ ഓഫ് യു വൺസ് അഗൈൻ. Thank you for joining in the grief of this dear family. Brother Sagar, you can sing. There's a land that is fairer today, and by faith we can see it afar. For the Father waits over the way to prepare us a dwelling place there in the sweet. By and by, we shall be on that beautiful
show in the sweet by and by. We shall be on that beautiful shore. We shall sing of that beautiful shore. The melodious songs of the blessed, and our spirits shall sorrow no more. Not a sigh for the blessings of rest in the sweet. By and by, we shall be on that beautiful shore, in the sweet by and by, we shall be on that beautiful shore, to our bountiful Father above. Amen. Hallelujah. We will offer a tribute of praise. The glorious gifts of His love and the blessings that hallow our days in the sweet by and by. We shall meet on that beautiful shore in the sweet by and by. On that beautiful shore. Amen. Hallelujah. On that beautiful shore. Shall we say hallelujah? Hallelujah. Thank you, Jesus. Thank you, Lord. Amen. God bless you all. You can move a little back so that you know they can come and remove these things and start putting the dirt. The family may want to stay back for some more time. You can stay. Everybody, we need to move back into the second tent area, please. Thank you. Yeah, I'm not there. Yeah.